പല തരത്തിലുള്ള വിചിത്രവാദങ്ങൾ ഉന്നയിച്ച് മനുഷ്യർ എത്താറുണ്ട്. ജീവിതത്തിലുണ്ടായ പല വിചിത്രമായ സംഭവങ്ങളും പലരും പങ്കുവയ്ക്കാറുമുണ്ട്. ഇത്തരത്തിൽ ഒരു യുവതിയുടെ വാദമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും ലോകമെങ്ങാനുമുള്ള ആളുകളും ഏറ്റെടുത്തിരിക്കുന്നത്. കാറ്റടിച്ചപ്പോൾ ഗർഭിണിയായി, ഒരു മണിക്കൂറിനുള്ളിൽ പ്രസവിച്ചു. ഇങ്ങനെയൊരു വിചിത്രവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് യുവതി. ഇന്തോനേഷ്യക്കാരിയായ സിതി സൈന എന്ന യുവതിയാണ് കഴിഞ്ഞ ആഴ്ച പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. ലോകമാധ്യമങ്ങൾ ഈ വിചിത്രവാദത്തെ തലക്കെട്ടുകളാക്കിയതോടെയാണ് സംഭവം വൈറലായി മാറിയത്. യുവതി വെളിപ്പെടുത്തിയ അനുഭവകഥ ഇങ്ങനെ: താൻ വീട്ടിലെ സ്വീകരണ മുറിയിൽ ഇരിക്കുമ്പോൾ ശക്തമായി കാറ്റടിക്കുകയായിരുന്നു. അത് തന്നെ കടന്നുപോയി. 15 മിനിറ്റുകൾക്ക് ശേഷം വയറിൽ അസഹ്യമായ വേദന അനുഭവപ്പെട്ടു. ഉടൻ തന്നെ അടുത്തുള്ള കമ്മ്യൂണിറ്റി ക്ലിനിക്കിലേക്ക് എത്തി അവിടെ വെച്ച് പ്രസവിക്കുകയായിരുന്നു എന്നും യുവതി പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും ഈ വിചിത്ര പ്രസവത്തിന്റെ വാർത്ത വളരെ വേഗം തന്നെ പ്രചരിച്ചു. സോഷ്യൽ മീഡിയയിലും വൻ വൈറലായി. ഇതോടെ സിതിയുടെ വീട്ടിലേക്ക് നാട്ടുകാരും എത്തിച്ചേരാൻ തുടങ്ങി. വാർത്ത പ്രചരിച്ചതോടെ ആരോഗ്യ പ്രവർത്തകരും സ്ഥിതിയെ സന്ദർശിച്ചു. അവരോടും സ്ഥിതി ഇതേ വാദം തന്നെ ആവർത്തിക്കുകയും ചെയ്തു. അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്നും എന്നാൽ സ്ഥിതി പറയുന്ന വാദം തള്ളിക്കളയുന്നുവെന്നുമാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. പ്രസവിക്കാനായി പോകുന്നതുവരെ സ്ത്രീകൾ താൻ ഗർഭിണിയാണെന്ന് തിരിച്ചറിയാൻ ക്രിപ്റ്റിക് പ്രഗ്നൻസിയാണ് സ്ഥിതിയുടേതെന്നാണ് കമ്മ്യൂണിറ്റി ക്ലിനിക് തലവൻ പറയുന്നത്. ഇത്തരം അബദ്ധവാദങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണവും നടക്കുന്നുണ്ട്. എന്നാൽ പ്രസവിക്കും വരെ ഗർഭിണികളാണെന്ന് അറിയാത്തവരും പ്രസവിച്ച ശേഷം കുഞ്ഞിനെ മറച്ചുവെക്കുന്നവരും കുഞ്ഞിനെ മാറ്റുന്നവരും ഗർഭിണിയാണെന്നും പ്രസവിച്ചുവെന്നുമൊക്കെ പലപ്പോഴും പലരും കള്ളം പറഞ്ഞതായി വാർത്തകൾ എത്താറുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച് കൊന്നുകളഞ്ഞിട്ടുള്ളവരും മണ്ണിൽ കുഴിച്ചിട്ടവരുമൊക്കെ അനേകമാണ്. എന്നാൽ ഇത്തരത്തിലൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ ട്രോളുകളും വാർത്തയുമായി പ്രചരിക്കുകയാണ്. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.